ഇൻഗ്രീഡിയൻസ് നോക്കാം. ആദ്യം നമ്മൾ ഒരു 750 ഗ്രാം ചിക്കനാണ് എടുത്ത് വെച്ചേക്കുന്നത്. ഈ ചിക്കൻ കുറച്ച് വലിയ പീസസായിട്ട് എടുത്ത് വെച്ചേക്കുന്ന ചിക്കനാണ്. ഇത് ഭയങ്കര വെള്ളം ഒഴിച്ച് ക്ലീനാക്കി ചിക്കനൊക്കെ റെഡിയാക്കി വെക്കുക. പിന്നെ വേണ്ടതെന്ന് പറഞ്ഞാൽ സവാളയാണ്. എപ്പോഴും ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ് മീഡിയം സൈസ് സവാള എടുക്കാൻ ശ്രദ്ധിക്കുക. ഇതിൽ ഒരു 4 സവാള ഭയങ്കര നേർമയായിട്ട് അരിഞ്ഞ് വെച്ചേക്കുന്നുണ്ട്. പിന്നെ നമ്മൾ എടുക്കുന്ന ടൊമാറ്റോ ഒരു 4 ടൊമാറ്റോ നീളത്തിൽ അരിഞ്ഞ് വെച്ചത്. പിന്നെ കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് രണ്ടും ക്രഷ് ചെയ്തതാണ് വേണ്ടത്. ജിഞ്ചറും ഗാർലിക് എടുക്കുന്നതിൻ്റെ നേർപകുതി ജിഞ്ചർ എടുക്കുക. പിന്നെ കുറച്ച് കൊറിയാണ്ടർ ലീവ്സ് അരിഞ്ഞ് വെക്കുക. ഇനി മുളകും നമ്മൾ ചതച്ചാണ് വെക്കേണ്ടത്. പച്ചമുളക് ഒരു 10 പച്ചമുളക് മിക്സിയിൽ നന്നായിട്ട് ചതച്ച് റെഡിയാക്കി വെച്ചേക്കുക. പിന്നെ കേട് ശരിക്ക് അധികം പുളിപ്പില്ലാത്ത തൈരാണ് നമ്മൾ റെഡിയാക്കി എടുത്തേക്കുന്നത്. പിന്നെ ഇതിന് 2 ഗ്ലാസ് ജീരകശാല അരി കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ 2 ലെമൺ സ്ക്വീസ് ചെയ്തിട്ട് അതിൻ്റെ നീര് എടുത്ത് വെച്ചേക്കുക. ഇനി നമുക്ക് മാരിനേഷനിലോട്ട് പോകാം. ഈ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് ഒരു ഷാലോ ഫ്രൈ ചെയ്ത് നമുക്ക് എടുക്കണം ബിരിയാണിയിലോട്ട്. എന്താ വെച്ചാൽ അത് കുറച്ച് സ്റ്റിഫായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ്, ബിരിയാണിയിൽ അലിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഫ്രൈഡ് ചിക്കണിന് വേണ്ടത് എന്ന് പറഞ്ഞാൽ ഒരു 1/4 ടീസ്പൂൺ ടേമറിക് പൗഡറാണ് അതിടുക. പിന്നെ കുറച്ച് ചില്ലി പൗഡർ ഇടണം. അങ്ങനെയുള്ള 2 ടീസ്പൂൺ ചില്ലി പൗഡർ. ഇതിലേക്ക് പിന്നെ ആവശ്യത്തിന് വേണ്ട ഉപ്പ് നമ്മൾ ആഡ് ചെയ്യുക. പിന്നെ കുറച്ച് ചതച്ച് വെച്ചേക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ആഡ് ചെയ്യുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നല്ലോണം പുരട്ടിയ ശേഷം നമ്മളിത് ഫ്രീസറിൽ അരമണിക്കൂർ വെക്കാനാണ് പോകുന്നത്. അപ്പം നല്ലോണം മാരിനേറ്റ് ആവും. ഇച്ചിരി ക്ലീൻ ഫിലിം വെച്ച് കവർ ചെയ്യുക, അല്ലെങ്കിൽ എന്താ വെച്ചാൽ ഭയങ്കര ഉറപ്പ് വെക്കും ചിക്കന്. പിന്നെ നമ്മളിത് പൊരിക്കാൻ വേണ്ടി റെഡി ആകുമ്പോൾ നമ്മളിത് പുറത്ത് ഒരു 5 മിനിറ്റ് മുമ്പെങ്കിലും പുറത്തെടുത്ത് വെക്കണം. എന്നാൽ അല്ലാതെ ഡയറക്റ്റ് ഫ്ലെയിമിലിട്ട് പൊരിക്കാൻ പാടില്ല. ഇനി നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്യാൻ എടുക്കുന്നതിൻ്റെ ഒരു 5 മിനിറ്റ് മുമ്പ് ഫ്രീസറിൽ നിന്ന് പുറത്തെടുക്കാം. എന്നിട്ട് ഒരു പാൻ ചൂടാക്കിയിട്ട് ഒരുപാട് ഓയിൽ ഒഴിക്കണ്ട, കുറച്ച് ഓയിൽ ഒഴിച്ചാൽ മതി. കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഈ ഓയിൽ ചൂടാൻ ശേഷം ചിക്കൻ ഫ്രൈ ചെയ്യാം. ഇത് മീഡിയം ഫ്ലെയിമിൽ ആണ് നമ്മൾ ഫ്രൈ ചെയ്യേണ്ടത്. അതും കുറച്ച് നേരം ഒന്ന് കുക്കായാലും ഒന്ന് തിരിച്ചിട്ട് കൊടുത്ത് കുക്ക് ചെയ്യാം. ഇനി നമ്മൾ മസാല തയ്യാറാക്കാൻ പോവാണ്. മസാല തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു ബിരിയാണി പോട്ട് എടുത്തിട്ട് സ്റ്റൗ ടോപ്പിൽ വെക്കുക. അതിൽ ചൂടായതിന് ശേഷം വെളിച്ചെണ്ണയിലാണ് ഞാൻ കുക്ക് ചെയ്യുന്നത്, സൺഫ്ലവറിലും കുക്ക് ചെയ്യാവുന്നതാണ്. അത് നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് ഓയിൽ എടുക്കുക. എന്നിട്ട് ഈ ഓയിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ഓണിയൻ ഫ്രൈ ചെയ്യാനാണ് യൂസ് ചെയ്യുന്നത്. അപ്പം ഓണിയനൊന്ന് ചുവന്ന് വരുമ്പം അത് വറുത്ത് കോരി മാറ്റി വെക്കണം. അത് എന്ന് പറഞ്ഞാൽ നല്ല സ്പ്രെഡ് ചെയ്ത് വെക്കുക. എന്നാൽ അത് നല്ല മൊരിഞ്ഞ് കിട്ടുള്ളൂ. എന്നിട്ട് ഇത് ചൂടാറുമ്പോൾ നല്ലോണം സെപ്പറേറ്റ് കിട്ടും. ഇങ്ങനെ ഫുൾ ഓണിയൻ നമ്മൾ വറുത്ത് കോരി എടുക്കണം. ഇതുകൊണ്ടാണ് നമ്മൾ ചെറിയ ഓണിയൻ എടുക്കണം, മീഡിയം സൈസ്ഡ് ഓണിയൻ എടുക്കണം എന്ന് പറയുന്നത്. നല്ല ഭംഗിയിൽ വരുള്ളൂ. ഈ എണ്ണയിലൊക്കെ നമുക്ക് നമ്മൾ മുറിച്ച് വെച്ച തക്കാളി ആഡ് ചെയ്യുക. അത് നല്ല സ്പ്രെഡ് ചെയ്ത് എണ്ണയൊക്കെ നല്ല പോലെ വെക്കുക. ഇത് ഇനി നന്നായിട്ട് കുക്ക് ചെയ്ത് വരണം. ഇനി നന്നായിട്ട് കുക്ക് ചെയ്ത് ഈ തക്കാളിയിലോട്ട് നമ്മുടെ ചതച്ച് വെച്ചേക്കുന്ന ഗാർലിക് പേസ്റ്റും ജിഞ്ചർ പേസ്റ്റും ആഡ് ചെയ്യണം. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇതും നല്ലോണം കുക്ക് ചെയ്യാൻ വെക്കണം. ഇതൊക്കെ നല്ലോണം ചേർന്നതിന് ശേഷം മാത്രമേ ബാക്കിയുള്ള സാധനം നമ്മൾ ആഡ് ചെയ്യൂ. ഇത് നല്ലോണം മിക്സ് ആയതിന് ശേഷം ഇതൊരു ഒരു കട്ടിയുള്ള ഗ്രേവി പരുവാവണം. അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. നമ്മൾ തിരക്കൊന്നും ഇല്ലാതെ നല്ലോണം കുക്കായതിന് ശേഷം ഇതിലോട്ടാണ് ചതച്ച് വെച്ചേക്കുന്ന പച്ചമുളക് ആഡ് ചെയ്യാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതെല്ലാം മിക്സായി ഇതിൻ്റെ പച്ചമണം എല്ലാം പോയി കഴിയുമ്പോഴാണ് നമ്മൾ 2 പൗഡറാണ് ഇതിലിടുക. ഒന്ന് സാൾട്ട്, പിന്നെ ബിരിയാണി മസാല പൗഡർ. ഫസ്റ്റ് തന്നെ സാൾട്ട് ആഡ് ചെയ്യാം. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്ത് ഇതിലോട്ട് ചിക്കൻ ആഡ് ചെയ്യാം. ഈ ചിക്കൻ ആഡ് ചെയ്യുന്ന സമയത്ത് വെള്ളം കുറവുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെള്ളം ആഡ് ചെയ്യാം. ഇതിൽ അത്യാവശ്യം വെള്ളം ഉള്ളതുകൊണ്ട് പിന്നെ അധികം വെള്ളമൊന്നും വേണ്ടി വന്നിട്ടില്ല. എന്നിട്ട് ഈ നല്ലോണം മിക്സ് ചെയ്ത് കുക്ക് ചെയ്യാൻ വെക്കാം.
അത് അത്യാവശ്യം കുക്ക് ചെയ്ത് റെഡി ആയതിനു ശേഷം നമ്മൾ ബിരിയാണി മസാല പൗഡർ ഇതിലോട്ട് ആഡ് ചെയ്യാം. 2 ടേബിൾ സ്പൂൺ ബിരിയാണി മസാല പൗഡറാണ് നമ്മൾ ഇതിലോട്ട് ആഡ് ചെയ്യുന്നത്. അത് ആഡ് ചെയ്തതിന് ശേഷം ഇത് നല്ല തറോലി മിക്സ് ചെയ്ത് ഇനിയാണ് നമ്മൾ ഈ ചിക്കനെ നല്ലോണം വേവിക്കാൻ വെക്കുന്നത്. ഇതാ വറുത്ത് കോരി വെച്ചതാണെങ്കിലും അതൊരു സെമി കുക്ക്ഡ് ആണല്ലോ. ഇത് നന്നായിട്ട് മസാല പരുവത്തിൽ വേകാൻ വേണ്ടിയിട്ട് നമ്മൾ വെക്കും. ഈ നല്ല വെന്ത ഈ ബിരിയാണി മസാലയിലോട്ട് നമ്മൾ നേരത്തെ പിഴിഞ്ഞ് വെച്ച നാരങ്ങ നീര് ആഡ് ചെയ്യണം. എന്നിട്ട് കുറച്ച് നേരം കൂടി ഒന്ന് തിളയ്ക്കാൻ വെക്കണം. ഈ സമയത്ത് നമുക്ക് റൈസ് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ബിരിയാണി പോട്ടിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് അതിൽ കുറച്ച് ഗരം മസാല ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലോട്ട് നമ്മുടെ കഴുകി വെച്ച ജീരകശാലൻ്റെ അരി ഇട്ടിട്ട് നല്ലോണം വറുക്കണം. എന്താ വെച്ചാൽ വറുത്ത് കഴിഞ്ഞാൽ ഈ അരികളൊന്നും തമ്മിൽ സ്റ്റിക്ക് ആകത്തില്ല. അങ്ങനെ ഇതിട്ടിട്ട് കുറച്ച് ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് നന്നായിട്ട് വറുത്ത് വെച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം ആഡ് ചെയ്യുള്ളൂ. അത് 2 കപ്പ് റൈസ് ഉണ്ട്, അപ്പോൾ 1 കപ്പിന് 1.5 കപ്പ് വെള്ളം എന്ന അളവിൽ നമ്മൾ വെള്ളം ആഡ് ചെയ്തിട്ട് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്യാം. ഇത് കുറച്ച് അത്യാവശ്യം ബോയിലായി വരുന്നതിന് ശേഷം മാത്രമാണ് നമ്മൾ സിമ്മിലോട്ട് മാറ്റുക. ഈ ഹൈ ഫ്ലെയിമിൽ തന്നെ കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ട് റൈസ് കുക്ക് ചെയ്തെടുക്കുക. ഇതാ ഈ പരുവാകുമ്പോൾ നമുക്ക് സിം ചെയ്ത് ചെയ്തിട്ട് നമുക്ക് ഇറക്കി വെക്കാവുന്നതാണ്. പിന്നെ അതങ്ങനെ വെന്തോളും. അപ്പോഴേക്ക് നമ്മൾ മസാല അത്യാവശ്യം റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ബാക്കിയുള്ള കൊറിയാണ്ടർ ലീവ്സൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് നല്ലോണം മിക്സ് ചെയ്തിട്ട് കുറച്ച് വേവാൻ വെക്കാം. ഇപ്പം ചിക്കൻ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇതിലോട്ട് ഇനി നമ്മൾ നേരത്തെ ഫ്രൈഡ് ചെയ്ത് വെച്ച ഫുൾ ഒണിയൻ ഒക്കെ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യാം. ഇത് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ഒണിയൻ ആയതുകൊണ്ട് അത് പെട്ടെന്ന് മിക്സായി കിട്ടും. പിന്നെ നമ്മൾ സാധാ ഒണിയൻ കഴിക്കുന്നതിനായിട്ട് ഭയങ്കര ടേസ്റ്റാണ് ഫ്രൈ ചെയ്ത് വെച്ച ഒണിയൻ. അപ്പം ഇത് നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം ഇനി നമുക്ക് ഇതിലോട്ട് ആഡ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ കുറച്ച് തൈരാണ്. അപ്പോൾ 1 കപ്പ് തൈര് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് മസാല നല്ലോണം മിക്സ് ചെയ്ത് സിം ചെയ്ത് ഒന്ന് കുറച്ച് നേരം ഒന്ന് ജസ്റ്റ് ചൂട് വന്നാൽ മതി. അപ്പോൾ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാവുന്നതാണ് കുക്ക് ചെയ്യുന്നത്. ഇനി നമ്മൾ എങ്ങനെയാണ് ദമ്മിടുന്നത് നോക്കാം. ഫസ്റ്റ് ലെയർ ഓഫ് മസാല ഇടുക. അതിൻ്റെ മുകളിലേക്കാണ് നമ്മൾ ഫുൾ ചോറ് ഇടേണ്ടത്. അപ്പോൾ ഞാൻ കുറച്ച് അതൊന്ന് ടൈറ്റാക്കാൻ വേണ്ടി കുറച്ച് ചോറ് അതിൻ്റെ മുകളിലിട്ട് പിന്നെ ഗാർണിഷ് ചെയ്യേണ്ടതൊക്കെ ഏറ്റവും ടോപ്പിൽ മാത്രമാണ് ചെയ്യുന്നത്. മുകളിൽ കൊറിയാണ്ടർ ലീവ്സും ഫ്രൈഡ് ഓണിയൻസ് നമ്മൾ എടുത്ത് വെച്ച ഫ്രൈഡ് ഓണിയൻസും പിന്നെ നമ്മുടെ കുറച്ച് റോസ്റ്റ് ചെയ്ത കാഷ്യൂവും അണ്ടിപ്പരിപ്പും അതൊക്കെ വെച്ചിട്ട് സിമ്മറിൽ 30 മിനിറ്റ്സ് കൂടെ കുക്ക് ചെയ്യുക. 25 to 30 മിനിറ്റ്സ്. 30 മിനിറ്റ്സ് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബിരിയാണി റെഡിയായി. ഭയങ്കര ഈസിയാണ്, അടിപൊളി ബിരിയാണിയാണ്, ഭയങ്കര ടേസ്റ്റാണ്, നോ ഫെയിൽ റെസിപ്പി ആണിത്. ആൻഡ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. താങ്ക്സ് ഫോർ വാച്ചിങ്. താങ്ക് യു സോ മച്ച്.